ഹലോ മച്ചാമാരെ, ആക്ഷൻ റൈഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് അടൂർ മാമൂട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അതായത് നമ്മുടെ സന്തോഷേട്ടൻ്റെ ആടിൻ്റെ ഫാമിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആടിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സന്തോഷേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കി, ആടിനെ വളർത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളോടൊന്ന് നമ്മുടെ സന്തോഷേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് സന്തോഷേട്ടനോട് നേരിട്ട് പരിചയപ്പെടാം, സന്തോഷേട്ടന് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. സന്തോഷേട്ടാ, ഈ കറക്റ്റ് സ്ഥലം മാമൂടല്ലേ? അടൂര് മാമൂടല്ലേ? ഓക്കെ. ഇപ്പൊ എത്ര വർഷമായി നമ്മളിത് തുടങ്ങിയിട്ട്? 2010 തുടങ്ങുന്നത്. 2010 തുടങ്ങുന്നത്, 12 വർഷമായി അല്ലേ? ഓക്കെ. നമുക്കിപ്പോൾ ഏതൊക്കെയാണ് ആടുകളാണ് ഇവിടെ ഉള്ളത്? ബീറ്റൽ, സിരോഹി, ജമുനാപാരി, പർപ്പസാരി, ഇസാക്കി, മലബാറി ക്രോസ്. ഓക്കെ. പിന്നെ നമുക്ക് മെയിൽ ആടുകൾ കിടപ്പുണ്ടല്ലോ, അതിന് 8 മെയിലുകൾ ഇവിടെ ഉണ്ട്. എല്ലാത്തിനും മെയിലുകളുണ്ട് ഉണ്ടല്ലേ? മീറ്റിംഗ് ഇവിടെ നടക്കുന്നുണ്ട്. പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരാറുമുണ്ട്. ഇവിടുത്തെ നമ്മുടെ തന്നെ ഫീമെയിലിനെ വെച്ച് ചെയ്യിക്കാറുമുണ്ട്. നമ്മൾ ആവശ്യം ചെയ്യും. ബാക്കി വെളിയിൽ നിന്ന് വരുന്നവർക്ക് അവർക്ക് ഇഷ്ടമുള്ള മെയിലിനെ വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. അവർ പറയുന്ന മെയിലിനെ വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? ഏതൊക്കെ മെയിലുകളുള്ളത്? ബീറ്റലുണ്ട്, സിരോഹി ഉണ്ട്, ജമുനാപാരി ഉണ്ട്, തോത്താപാരി ഉണ്ട്, വയനാടൻ ബ്രീഡ് ഉണ്ട്. ഞാൻ പക്ഷേ എല്ലാത്തിനും 500 രൂപ വാങ്ങിക്കുന്നത്. 500 രൂപ വാങ്ങിച്ചല്ലേ? 500 രൂപ വാങ്ങിച്ചു. പിന്നെ 500 രൂപ ഞാൻ വാങ്ങിക്കുന്നത്. ഓക്കെ. ഒരു പ്രസവത്തിൽ എത്ര കുട്ടികളൊക്കെ കാണാൻ? ഇവിടെ 6 കുട്ടികൾ വരെ ഉണ്ടായിട്ടുണ്ട്. 6 കുട്ടികൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഒരു കുട്ടി മുതൽ 6 കുട്ടികൾ. അത് ഏതിനത്തിൽ 6 കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്? ഹൈദരാബാദ് ബീറ്റല്ലായിരുന്നു. പന്തളത്തുള്ള ഒരാൾക്കാണ് 6 കുട്ടികളുണ്ടായത്. ഓക്കെ. നമ്മളിപ്പം ആട് വളർത്തുമ്പോൾ ഒരുപാട് കൂടുതലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ശ്രദ്ധിക്കേണ്ട തീറ്റയുടെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം തീറ്റയ്ക്കകത്ത് പൂപ്പലോ അങ്ങനെ എന്തെങ്കിലും പഴകിയ ആഹാരങ്ങൾ ആടിന് കൊടുക്കാൻ പാടില്ല. അത് ചോറ്, കഞ്ഞി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കൊടുത്ത് ഈ ദഹനക്കേട് വരും. അതൊരു മരണത്തിനൊക്കെ ഇടയാക്കും. ആണല്ലേ? ഓക്കെ. അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ അറിവിൽ ഉണ്ടായിട്ടുണ്ടോ? അറിവിൽ തുടക്കകാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം പലരുടെ അറിവിൽ കേട്ട് നമ്മൾ ചെയ്തു. പിന്നെ നമ്മൾ വളർത്തി പരിചയപ്പെട്ടപ്പോഴാണ് കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയത്. ഓക്കെ. എക്സ്പീരിയൻസ് ആകുന്നതോറാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് എല്ലാ ആൾക്കാരും. ഓക്കെ. ഇപ്പം നിലവിൽ എത്ര ആടുകളുണ്ട് നമുക്ക്? ഇപ്പോൾ 40 ആടുകളുണ്ട്. ഓക്കെ. ഇപ്പം നമുക്ക് ഇത്ര ആടുകളെ പരിചരിച്ചെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഫ്രീ ആയിട്ടിരിക്കാനുള്ള സമയം കാര്യങ്ങളൊക്കെ ഉണ്ട്? സമയമുണ്ട്. ഡെയിലി ഒരു 4 മണിക്കൂർ കൊള്ളുന്ന എനിക്ക് ഇതിന് ചിലവ് വേണ്ടി വരുന്നില്ല. രാവിലെ 1 മണിക്കൂർ, ഉച്ചയ്ക്ക് 1 മണിക്കൂർ, പിന്നെ വൈകുന്നേരം 1 മണിക്കൂർ കഴിഞ്ഞു. സ്റ്റാഫ് ആരെങ്കിലും? എന്റെ വൈഫുണ്ട്. വൈഫിന് ജോലിയുണ്ട്, കേരള ബാങ്കിലാണ്. അപ്പോൾ ആ ഒഴിവ് കിട്ടുമ്പോൾ എന്നെ സഹായിക്കാറുണ്ട്. ഓക്കെ. ഇതിന് നമുക്ക് ഈ സീസണോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും? സീസൺ എന്ന് പറഞ്ഞാൽ മഴക്കാലം നല്ലതല്ല. ജൂൺ മുതലൊരു ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ അത് നല്ലതല്ല. കാരണം ഈർപ്പമുള്ള അന്തരീക്ഷം അവർക്ക് വല്ല ബുദ്ധിമുട്ടാണ്. പനി, ചുമ ഇതൊക്കെ വരാൻ സാധ്യത ആ സമയങ്ങളുണ്ട്. ഇത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമ്മൾ തടിയാണല്ലോ ഇതിനടിയിലല്ലേ? കിടക്കാൻ തടി ഏറ്റവും നല്ലത്. തടിയാണല്ലേ? ഓക്കെ. ചേട്ടാ, അതുപോലെ തന്നെ നമ്മൾ ആടുകൾക്ക് തീറ്റ കൊടുക്കുന്ന അതിൻ്റെ ഒരു ക്രമീകരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എങ്ങനെ? അതിൻ്റെ തീറ്റക്രമമൊക്കെ എങ്ങനെയാണ്? അതൊക്കെ ഒന്ന് പറയാമോ? ആടിൻ്റെ തീറ്റക്രമം ഒരുപാട് നല്ലൊരു ആടിന് 500 ഗ്രാമിൽ കൂടുതൽ കൈ തീറ്റ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. മെയിലാണെങ്കിൽ ഒരു 750 വരെ ആകാം. അത് 2 നേരം ആക്കി കൊടുക്കുന്നത് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ദഹനക്കേട് വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് ആഹാരം കൊടുക്കണ്ട. കഴിവൊന്നും അരി, ചോറ് അതൊന്നും അത്ര നല്ലതല്ല. പിന്നെ പരുത്തി പിണ്ണാക്ക്, നമുക്ക് തേങ്ങാ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഇപ്പം ഭയങ്കര വിലയായതുകൊണ്ട് പിന്നെ തവിട് എന്തെങ്കിലും കൊണ്ട് കൊടുക്കും. ഇത് 3 മതി. നമുക്ക് ഒരു ദിവസം എത്ര രൂപ ചെലവ് വരും നമുക്ക് എല്ലാ ആടിനോട് തീറ്റകൾ മാത്രം? 20 രൂപയൊക്കെ വരണം. അതിൽ കൂടുതലാവരുത്. ഇപ്പം വില കൂടി വരുന്നുണ്ട്. 20 രൂപയിൽ നിർത്തിയാൽ ഏറ്റവും നല്ലത്. പിന്നെ ഇല ഉണ്ടെങ്കിൽ നമ്മൾ ഇലത്തീറ്റ കൊടുക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ മറ്റേത് കുറയ്ക്കാം. മറ്റേ കൈത്തീറ്റ കുറയ്ക്കാം. ഓക്കെ. അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് ആടിനെ അകത്തോട്ട് കയറി ഒന്ന് കണ്ടല്ലോ. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ആടുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതെല്ലാം നമ്മുടെ വീഡിയോ കാണുന്നവരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മുടെ ഫാമിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ച അല്ലേ? തടിയിലാണ്. ഇതാ തടിയല്ലേ? കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാഷ്ടമല്ല. അതിൽ മൂത്രം അടിയിൽ പോകും. താഴെ ഒന്നും നമുക്ക് കഴി കൊണ്ടുപോകുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ. ഇത് ഏത് ഇനത്തിൽപ്പെട്ട ആടുകൾ? ഹൈദരാബാദ് ബീറ്റലാണ്. ഹൈദരാബാദ് അല്ലേ? ഹൈദരാബാദ് ബീറ്റിൽ. സിലോഹി. ആ ചുവപ്പ് നടക്കുന്നത് പർപ്പസാരി. അത് ബീറ്റലിന്റെ ക്രോസ് കുട്ടിയാ. ബ്ലാക്ക്. ഓക്കെ. ഇതും നമ്മുടെ ഒരു മലബാറി ഒരു കുട്ടിയാണ് ഇവിടെ. ഓക്കെ. ഇതിനെല്ലാം പുറത്തോട്ടൊക്കെ ഇറക്കി വിടും? എല്ലാം ഇറക്കി വിടും. ഞാൻ ഇപ്പൊ നമുക്ക് ആഹാരം കൊടുത്തിട്ട് കയറ്റി വിടുന്നു. കിടന്നോളൂ. വെളിയിൽ വെള്ളം വെച്ച് കൊടുക്കും. നമ്മൾ തീറ്റ ഇവിടെ ഇട്ട് കൊടുക്കുന്നു. അപ്പൊ നമുക്ക് എവിടെ നിന്ന് പോകണമെങ്കിലും തീറ്റ ഇട്ട് കൊടുത്ത് നമുക്ക് പോകാൻ കാര്യമില്ല. എപ്പോഴും ഇരിക്കണമെന്നില്ല. ഓക്കെ. പിന്നെ കൂട്ടി കിടക്കുന്നത് അല്ലാതെ സിലോപ്പി അല്ലേ? ഓക്കെ. സിരോഹി. ഓക്കെ. നമ്മൾ ഇവിടുത്തെ മുട്ടന്മാരാണ്. മേറ്റിങ്ങുള്ള മുട്ടന്മാരാണ്. ഇവരെ വെച്ചാണ് മേറ്റിംഗ് ചെയ്യിക്കുന്നത്. തോത്താപ്പാരി എന്ന് പറഞ്ഞാലുള്ള മുട്ടനാണ് ഇത്.
ഇതിനൊക്കെ ഒരു 70 കിലോ 75 കിലോ ഉണ്ട്. അപ്പോൾ ഒരു 1.5 വയസ്സ് കഴിഞ്ഞത് കൊണ്ടുവരാം. ഇവിടെ 1.5 വയസ്സ് മുതലാണ് മീറ്റിംഗ് തുടങ്ങുന്നത്. 1.5 വയസ്സിലെ തുടങ്ങുന്നത്. അതിന് പ്രത്യേക ട്രെയിനിങ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? വളർത്തി എടുക്കാന്നുള്ളതേ ഉള്ളൂ. അവർക്ക് വേറെ ആഹാരക്രമമാണ്. ഈ മീനിന് വേറെ ആഹാരക്രമമാണ്. ഇത് ഹൈദരാബാദിൽ ആളാണ് അദ്ദേഹം. 87 കിലോളം ഉണ്ടല്ലോ. ഇതിനെ പുറത്തോട്ട് ഇറക്കാം. കെട്ടത്തില്ല. ഇതിനെ നമ്മുടെ ഫീമെയിലിന്റെ കൂടെ ഇറക്കി വിടുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ? ഹീറ്റ് ആണെങ്കിൽ പ്രശ്നമില്ല. ഇല്ല. അവള് ഹീറ്റായി നിൽക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഇവര് കിടന്നുപാട് ഉണ്ടാക്കുന്നത്. ഓക്കെ. പിന്നെ ഇനി ഇത് ഉണ്ടല്ലേ, കൂട് സെറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ മണം ശരിക്കും ആ ഫീമെയിലിന് അടിക്കണം. അതാണ് ഈ കൂടിന്റെ പ്രത്യേകത. മണം അവിടെ അടിക്കും. അപ്പൊ പ്രത്യേകിച്ച് ഒന്നും അറിയണ്ട, അവരിവിടെ നിന്നോളും. ഹീറ്റ് ആകുമ്പോൾ അറിയാൻ നിന്നോളും. കടിക്കും, വയറില്ലല്ലോ. ഇത് പഞ്ചാബ് ബീറ്റലിന്റെ ഒരു മെയിലാണ്. പഞ്ചാബ് ബീറ്റലല്ലേ ഇതേ. ഇപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പം ഒരു കസ്റ്റമർ വരുവോ, മേറ്റ് ചെയ്യിപ്പിക്കാൻ വരുവോ, അപ്പൊ അവർ ഇഷ്ടത്തിനാണോ മെയിലിനെ തിരഞ്ഞെടുക്കുന്നത്? അപ്പൊ അത് ക്രോസ് ബ്രീഡ് ആയി പോകത്തില്ലേ? അവർക്കത് മതിയെങ്കിലും അവർക്കിപ്പം ബീറ്റലിനെ കൂടെ ചെയ്യിക്കണം. അവർക്ക് ക്രോസ് ബീഡ് താല്പര്യം. അവർ ബീറ്റലിന്റെ ക്രോസ് ബീഡ് കുട്ടി മതി അവർക്ക്. അതുകൊണ്ടാണ് വലിയ ഒരേ ബീഡ് ആകുമ്പോഴത്തേക്ക് ഭയങ്കര പൈസയിലേക്ക് പോകും. ഒരു 25 രൂപയെങ്കിലും ഒരു കുട്ടി, ഒരു നല്ലൊരു ബീറ്റലിന്റെ ഒരു ആണല്ലേ, കുട്ടി വേണമെങ്കിൽ 15 രൂപയ്ക്കകത്തെങ്കിലും കൊടുക്കണം. ക്രോസ് ബീഡ് ആകുമ്പോൾ പ്രശ്നമില്ല, ഒരു കുട്ടിയായി 2 ഗുണവും കിട്ടും. 2 ഗുണം കിട്ടും. മോശമൊന്നുമല്ല, ക്രോസ് ഉണ്ടെങ്കിൽ 2 ഗുണം കിട്ടും. അതൊരു വയനാടൻ ബ്രീഡാണ്. വയനാടൻ ബ്രീഡ് അല്ലേ? ഓക്കെ. ഇതിനെ ഇപ്പൊ നമുക്ക് കൂടുതലും മേറ്റിംഗ് ഏത് 1.5 വർഷം തുടങ്ങും, 1 വർഷത്തേക്കേ ഉള്ളൂ ഇവിടെ. എത്ര വയസ്സ് വരെ നമുക്ക് ഇതിനെ മേറ്റ് ചെയ്യിപ്പിക്കാം? 1 വർഷം മേറ്റിംഗ്. പിന്നെ അടുത്ത വരുമ്പോ ഇതിന്റെ കുട്ടി വരുമ്പോ ചെയ്യിക്കത്തില്ല. ഇല്ല. ബ്രീഡിംഗ് രക്തബന്ധം വരാൻ പാടില്ല. ഓക്കെ. അതുകൊണ്ട് അപ്പൊ ഇതിന് മേറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഒരു 1.5 വർഷം കൊണ്ട് ചെയ്യിപ്പിച്ച് അടുത്ത ഫാമിലിയോട്ട് കൊടുക്കും. ഓക്കെ. അവരപ്പോ ഇതിന് എന്ത് ചെയ്യും? തൃശ്ശൂരിൽ നിന്നായിരിക്കും എടുക്കുന്നത്. ഒരു വർഷം വീണ്ടും നിർത്തും. 7 വയസ്സ് 8 വയസ്സ് മുട്ടം വരെ എനിക്കറിയാം. ഉണ്ടല്ലേ? ഓക്കെ. ഇത് ആടുകളൊക്കെ എത്ര വർഷം വരെ ജീവിച്ചിരിക്കും? ഞാൻ ഇവിടെ ഒരു 7 വയസ്സ് 8 വയസ്സൊക്കെ ഉള്ള ആടുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളും കൊടുക്കും. 6 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കൊടുക്കും. ഫീമെയിലിനേക്കാൾ കൂടുതൽ ചിലവാണ് ഒരു മെയിലിനെ നിർത്തുന്നത്. ആണല്ലേ? മെയിൽ നിർത്തുമ്പോൾ ഏകദേശം ഒരു 3 പെണ്ണാടിന് ചിലവൊക്കെ വരും ഒരു മെയിലിനല്ലേ. അതുപോലെ നമ്മൾ പരിചരിക്കണം. മീറ്റ് ചെയ്യുന്ന ഇതാവുമ്പോൾ പരിചരിക്കണം. കാരണം പ്രത്യേക ഫുഡ് അവന് കൊടുക്കണം. ബദാം കൊടുക്കണം, വണ്ടിപ്പരിപ്പ് കൊടുക്കണം, മീന്തപ്പഴം കൊടുക്കണം, കപ്പലണ്ടി കൊടുക്കണം, മീനെണ്ണ കൊടുക്കണം, മുട്ട കൊടുക്കണം, അതുപോലെ എള്ളാട്ടി എണ്ണ, ഒറിജിനൽ എണ്ണ, എള്ളാട്ടി എണ്ണ കൊടുക്കണം. അല്ല കടയിൽ കിട്ടുന്ന നെല്ലെണ്ണയല്ല, എള്ളാട്ടി എണ്ണ കൊടുക്കണം. അങ്ങനെ അവനിങ്ങനെ രോഗമൊക്കെ നിൽക്കും എപ്പോഴും. ഇവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. കാരണം മറ്റേ പല ആടുകളിൽ വരുന്നല്ലേ. ഇപ്പൊ നമുക്കിപ്പം വരുന്ന ആടുകൾക്ക് എന്തെങ്കിലും പ്രശ്നം? എല്ലാം വാക്സിനേഷൻ എടുത്തിട്ടേക്കുന്ന. അപ്പം ഇവിടെ കുഞ്ഞുങ്ങളെ വിൽക്കുന്നത്? കുഞ്ഞുങ്ങളെ വിൽക്കും. കുഞ്ഞുങ്ങളൊന്നുമില്ല, എല്ലാം കൊടുത്തു കഴിഞ്ഞു. കുഞ്ഞുങ്ങൾക്കൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്? കുഞ്ഞുങ്ങൾക്ക് വരുമ്പം ഒരു 4 രൂപ, 5 രൂപ, 6 രൂപ, അതിന്റെ വെയിറ്റ് അനുസരിച്ച് വരും. 3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 18 കിലോ ഒക്കെ ഉള്ള വരുന്നതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു അന്ന് വരുമ്പോഴത്തേക്ക് ഒരു 6 രൂപ ഒക്കെ കിട്ടണം. പിന്നെ ചിലർക്ക് ചെവിനീളമൊക്കെ ഉള്ളവരുണ്ട്. അതിന് ചിലർക്ക് മോഹവലയായിട്ട് പറയും. മോഹവലയും ഉണ്ട്. അപ്പം നമുക്കെന്നാ വെള്ളോട്ട് നിൽക്കാം ചേട്ടാ. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ പുല്ല് അങ്ങനെയുള്ള തീറ്റകളൊക്കെ കൊടുക്കത്തില്ലേ, പ്ലാവിൽ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എവിടുന്ന എങ്ങനെ നമ്മള്? പുല്ല് ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ട്. എല്ലാ സൈസ് പുല്ല് എൻ്റെ നേപ്പിയർ എല്ലാം ഉണ്ട്. അത് ഞാനത് എനിക്കൊരു മെഷീൻ ഉണ്ട്, അത് അരിഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അരിഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ തണ്ട് ഒട്ടും വേസ്റ്റ് വരത്തില്ല. അല്ലെങ്കിൽ അതിന്റെ ഇല നിന്നിട്ട് ബാക്കി തണ്ട് നമ്മൾ കൈ ജസ്റ്റ് അരിഞ്ഞു കൊടുക്കാൻ ഏറ്റവും നല്ലത്. ഒട്ടും വേസ്റ്റ് വരത്തില്ല. പിന്നെ പ്ലാവില ആവശ്യം നിർബന്ധമായിട്ട് എടുക്കാറില്ല. എന്നെ കിട്ടിക്കഴിഞ്ഞാൽ എടുക്കും. പിന്നെ എനിക്ക് എല്ലാം ഇല്ല, ഞാൻ കൊന്നയില കൊടുക്കും, ചീമക്കൊന്നയില. അതാണ് രാവിലെ നമ്മളൊന്ന് വെട്ടിയിട്ട് വാടിയിട്ട് കൊടുക്കണം. പച്ചവെള്ളം കൊടുക്കരുത്. പ്ലാവില ആയാലും അത് തന്നെ, പച്ചവെള്ളം കൊടുക്കരുത്. ഒരു സാധനം പച്ചവെള്ളം കൊടുത്താൽ അവർക്ക് തിന്നും, പക്ഷെ അത്ര നല്ലതല്ല. ഇച്ചിരി വാടി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ തീക്കാത്തിട്ട് വാട്ടിക്കുമല്ല, അല്ലാതെ വെയിലത്തിട്ടിട്ട് വാട്ടിയാൻ കൊടുക്കാം. തെങ്ങിന്റെ പോലെ എന്ത് കിട്ടിയാലും ഞാൻ കൊടുക്കും. ചീനിയില റബ്ബറിലെ ഒഴിച്ച് ബാക്കി എന്തും കൊടുക്കും. ഞാൻ കൊടുക്കും. ആഞ്ഞിടയിലായാലും പ്ലാവിലായാലും തേക്കിന്റെ ആയാലും എന്തെല്ലാം കിട്ടിയാലും ഞാൻ അപ്പൊ ഈ ഹീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് എങ്ങനെ അത് ശ്രദ്ധിച്ചാലേ അറിയത്തുള്ളൂ? അല്ല, ഹീറ്റ് ആകുമ്പോൾ ഇവിടെ മുട്ടന്മാർ നിൽക്കുന്നുണ്ട്, നമുക്കറിയാം. ഇല്ലെങ്കിൽ ചിലത് കരിയും.
ചിലത് വാലിട്ട് ഇങ്ങനെ ടാറ്റ കൊടുക്കുന്ന പോലെ മിന്നിക്കും. പിന്നെ മറ്റേ ആടുകളുടെ പുറത്ത് കയറും, പിന്നെ ആഹാരം എടുക്കത്തില്ല. ഇതൊക്കെയാണ് അതിന്റെ ഒരു ലക്ഷണം. ഇപ്പൊ പുതിയ ഒരാടും കരയാറില്ല, ഇതാണ് സിംറ്റംസ്. ചിലരുടെ ഡിസ്ചാർജ് കാണും ആക്കി കൂടെ. എങ്കിലും വാലിട്ട് മിന്നിക്കുക, മറ്റൊരാൾ ചാടിക്ക് പുറത്ത് കയറുക. പിന്നെ എപ്പോഴായാലും ഒരു ഗുണം ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇന്ന് ലക്ഷണം കാണിച്ചാൽ നാളെ നമ്മൾ ക്രോസ് ചെയ്യാൻ കൊണ്ടു ചെല്ലാവും. ചിലരൊക്കെ ഇന്ന് കാണേണ്ട ഇപ്പൊ തന്നെ കൊണ്ടുപോവാം അവരുടെ ശല്യം തീർക്കാൻ വേണ്ടി. പക്ഷെ അത്ര സക്സസ് ആണെന്ന് എനിക്ക് തോന്നുന്നു, എന്റെ അനുഭവത്തിൽ തോന്നിയിട്ടില്ല. ഇന്ന് ചെയ്താൽ ഇന്ന് ലക്ഷണം കാണിച്ചിട്ട് നാളെ കൊണ്ടുപോയാണ് ഏറ്റവും ബെസ്റ്റ്. അതായിരിക്കും മറ്റന്നാളാവാതിരിക്കാൻ നല്ലത്, നാളെ തന്നെ. എത്ര ദിവസം വരെ ഹീറ്റ് ആയി നിൽക്കും? ചില ആടുകൾക്ക് ഇവിടെ ചില ആടുകൾക്ക് 4-5 ദിവസങ്ങളൊക്കെ ഇതിപ്പോ 3 ദിവസമായിട്ട് നിൽക്കുക കെട്ടിയിട്ടേക്ക്. 3 ദിവസമായിട്ട് ആട് നിൽപ്പുണ്ട്. ചിലതൊക്കെ 2 ദിവസം എന്തായാലും കാണും. ഞാൻ തന്നെ വെയിറ്റ് ചെയ്ത് 3-ാം ദിവസം ഇന്നാ വെയിറ്റ് ചെയ്ത് ഇന്ന് നാളെയും കാണിക്കും. അത് ഏത് ആട് വെച്ചാ ചെയ്തേക്കുന്നത്? ഇപ്പൊ നമ്മളിവിടെ അത് ചെയ്തേക്കുന്നത് തോത്താപ്പരി വെച്ചാൽ. അത് ഓരോന്നിന്റെ കളർ വെള്ളയാട് വരുവാണെങ്കിൽ ചിലപ്പോൾ തോത്താപ്പരി കൂടെ അങ്ങ് ചെയ്യിക്കും. അപ്പൊ അതിൽ വെറൈറ്റി കിട്ടും. പിന്നെ ചില ബീറ്റലിനെ കൊണ്ട് അത് ബ്ലാക്ക് വരും. പിന്നെ ജമുനപ്പരും സിരോഹി അപ്പുറത്തുണ്ട്, അവരെ കൊണ്ട് ചെയ്യിക്കുന്നവരുണ്ട്. പിന്നെ നമ്മൾ ചികിത്സാ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എങ്ങനെ? ചികിത്സാ കാര്യങ്ങൾ മനുഷ്യനുള്ള എല്ലാ അസുഖങ്ങളും ആടിനുണ്ട്. പനി, ചുമ, ജലദോഷം, പിന്നെ ഇത് സ്റ്റോണ്, കിഡ്നി സ്റ്റോൺ ഒക്കെ ആടിനുണ്ട്. അറ്റാക്കും ഉണ്ട്. ഇവിടെ 1-2 ആടുകൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പണ്ട്. അപ്പൊ അതിന് നമ്മൾ കഴിവതും മൃഗാശുപത്രിയുള്ള മരുന്ന് തന്നെ വാങ്ങിച്ചു വയ്ക്കുക, ഇംഗ്ലീഷ് മരുന്നിലേക്ക് പോകാൻ നിൽക്കുക. പറ്റിയില്ലെങ്കിൽ മാത്രം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുകൊണ്ട് വന്നിട്ടുണ്ടോ? കൊണ്ടുകൊണ്ട് വന്നിട്ടില്ല. ഡോക്ടറെ വിളിച്ചാൽ ഡോക്ടർ ഓടിയെത്തും. ഫാമുകളൊക്കെ ആകുമ്പോൾ ഡോക്ടർ ഓടിയെത്തും. പിന്നെ നമുക്കേ ഈ ആടിന്റെ ഈ കാഷ്ടം ഉണ്ടല്ലോ, കാഷ്ടം ഈ മൂത്രം പശുവിന്റെ ആകുമ്പോൾ ചാണകവും മൂത്രം എല്ലാം വളമാണ്. അതുപോലെ നമുക്ക് ആടിന്റെ എല്ലാം വളമല്ലേ? സാധനം കളയത്തില്ലെന്നല്ലേ പണ്ടേ പഠിച്ചേക്കുന്നത്. ഒരു സാധനം അവന്റെ കളയാനില്ല. നമ്മള് ഞാൻ ഇതെല്ലാം വാരി അവിടെ അവിടെ കൊണ്ടിടും. ഇട്ടിട്ട് ചില യൂറിയ ഇട്ട് കൊടുക്കും. ഇവനങ്ങ് പൊടിഞ്ഞു കൊടുക്കും. മിക്കൊരു പൊടിഞ്ഞു പൊടിയും. നമുക്ക് അത് കൊണ്ടുവന്ന് തെങ്ങിനോ വാഴയ്ക്കോ എന്തിനു വേണമെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടല്ലേ. ഞാൻ ഒരു ചാക്കിന് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പൊടിച്ചതാണ്, മറ്റേ കഷ്ടമല്ല പൊടിച്ചത്. 200 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. എല്ലാം നമുക്കൊരു വരുമാന മാർഗമല്ലേ. ബാക്കി വെള്ളം എല്ലാം ഞാൻ കഴിയാൻ പാകത്തിന്റെ ഉണ്ടായാലും അങ്ങോട്ട് എത്തുള്ളൂ. അത് അങ്ങനെ അകത്ത് കിടന്നോളൂ. പിന്നെ നമുക്ക് പാലെല്ലാം ഈ വരുന്നത് ഈ ഇതിലോട്ട് വല്ലതും കൊടുക്കാറുണ്ടോ? ഇവിടെ ആവശ്യക്കാർ വാങ്ങിക്കാറുണ്ട്. 50 രൂപ വരെ ഉണ്ട്. ഞാൻ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 150 കൊട്ടാരക്കര സൈഡൊക്കെ 150 രൂപയാണ്. ഞാൻ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ വിലയുള്ള ഏത് ഇനത്തിൽപ്പെട്ട? അങ്ങനെയൊന്നുമില്ല. പാൽ ഏതിനും ആടിനും പാലിന് ഒരു വിലയുള്ളൂ. എന്നാൽ നമ്മൾ തന്നെ ഇത് ഓരോ മനുഷ്യർ ഓരോ സ്ഥലത്ത് ഇട്ടേക്കുന്നേ ഉള്ളൂ. സിരോഗി എന്ന് പറയുന്നത് ജമുനാപേര് വെച്ചാൽ UP-യിലുള്ളതാണ്. അങ്ങനെ ഇപ്പൊ മലബാറിൽ നിന്ന് നമ്മുടെ കേരളത്തിന്റെ ആടാണ്. ഇപ്പൊ മലബാറി ഒന്നുമില്ല, വയനാടൻ ബ്രീഡ് എന്ന് പറയുന്ന പോലെ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ. ഇനി നമുക്ക് പുതുതായിട്ട് തുടക്കക്കാരുണ്ടല്ലോ, പുതുതായിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ തുടങ്ങുന്നുണ്ട്. ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് ഒന്നും അറിയാതെ പെട്ടെന്ന് വന്ന് തുടങ്ങുന്നവരുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവരോടൊക്കെ പറയേണ്ട കാര്യങ്ങളായിട്ടുള്ള എന്തുവാ? അവരെന്ന് വെച്ചാൽ ആദ്യം അവർക്ക് 1-2 ആടുകളെ വാങ്ങിച്ച് വളർത്തി നോക്കുക. അല്ലാതെ അങ്ങോട്ട് അത് നമ്മുടെ നാട്ടിൽപ്പെട്ട ആടുകളുണ്ടെങ്കിൽ അപ്പോൾ അത് വില കുറഞ്ഞിരിക്കും. വില നഷ്ടപ്പെട്ടാലും ഒന്ന് ഇൻഷുർ ചെയ്യണം. വാങ്ങിച്ചാണ്ട് ഇൻഷുർ ചെയ്യും. നഷ്ടപ്പെടുന്ന നമുക്ക് ആ പൈസയിൽ തിരിച്ചു കിട്ടും. പിന്നെ ചാടി കയറി വലിയ ബ്രീഡുകളിലേക്ക് പോകാതിരിക്കുമോ, അതൊക്കെ പതുക്കെ. അതൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിച്ച് വരണം. ഈ ആടുകളുടെ അസുഖങ്ങളൊക്കെ ആദ്യം പഠിച്ച് നമുക്ക് ലാഭമാണെ നോക്കുക, മേപ്പോട്ട് പോവുക. ഇതിന്റെ 2 ആടിനെ വിറ്റ് കാശൊക്കെ വിറ്റിരിക്കാമല്ലോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ 1-2 ആടിനെ വാങ്ങിച്ച് നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ മാത്രം തുടങ്ങുക, ചെയ്യുക. അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് എന്തായാലും അത് നമുക്ക് വളർത്തി എത്ര ക്ലാസ് എടുത്താലും നമ്മൾ വളർത്തി പഠിച്ചാൽ മാത്രമേ ഇത് പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് 2 ആടിനെ വാങ്ങിച്ചാൽ നമുക്ക് 6 മാസം വളർത്തുക. ഈ പ്രസവം എടുത്തു നോക്കുക. അപ്പൊ പ്രസവമായി അപ്പൊ ഏകദേശം എല്ലാം ആയി കഴിഞ്ഞു. എക്സ്പീരിയൻസ് ആവാം. 6 മാസം കൊണ്ട്. പിന്നെ കഴിവതും ഈ ചനയുള്ള ആടിനെ വാങ്ങിക്കുന്ന ലാഭമാണെങ്കിൽ നല്ല വിശ്വാസം ഉള്ളിടത്ത് നിന്ന് ചനയുള്ള ആടുകളെ വാങ്ങിക്കും. കാരണം എന്താ വെച്ചാൽ അവിടെ ചിലപ്പോൾ ഈ ആ തള്ളയ്ക്ക് ഒരാണും പെണ്ണും കാണും. ആങ്ങളെയും പെങ്ങളും വയ്ക്കും. ചിലപ്പോൾ ഇവർ തമ്മിൽ ക്രോസ് ആയതായിരിക്കും. അപ്പോൾ അതിന് ചന വരാം. പക്ഷെ ആ കുട്ടികൾ നല്ലതല്ല. ജനറേഷൻ തീരുക. അതിനാൽ നമുക്ക് മലബാറികൾ നമ്മുടെ പണ്ട് വീടുകളുണ്ടായിരുന്ന മലബാറികളൊക്കെ നശിച്ചു പോയത് ഈ ഒരു സംഭവം കൊണ്ടാണെന്നാണ് നമ്മൾ പഠിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ വിശ്വാസമുള്ളത് നല്ല മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത് നല്ല ആടുകളെ സെലക്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് അവർ തുടങ്ങി നോക്കുക. 1-2 ആടുകളെ വാങ്ങിച്ചു തുടങ്ങി മറ്റേ സംഭവിച്ചതൊക്കെ എങ്ങനെയൊക്കെ കുറെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ 10 ശനിയുള്ള 10 ആടിനെ വാങ്ങിക്കും. അതെങ്ങനെയൊക്കെ വന്നാന്നോ കാരണം ആടിന്റെ ക്രോസ് ചെയ്യുന്ന 1.5 വയസ്സിലേക്ക് 7-ാം മാസത്തിലും ആടിനെ ക്രോസ് ചെയ്യുന്നത് എനിക്കറിയാം. അപ്പൊ അങ്ങനെ വന്ന കുട്ടികൾ നന്നാവണമെന്നില്ല, ചെറുതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മുമ്പേ പുല്ലരുന്ന മെഷീന്റെ കാര്യം പറഞ്ഞായിരുന്നു. ഇതാണല്ലേ ആ മെഷീൻ? പുല്ലരുന്ന മെഷീനാണ്. നമുക്ക് വേസ്റ്റ് ഒട്ടും വരത്തില്ല. ഈ ആടിന് കഴിക്കുകയും ചെയ്യല്ലേ? ഇതാണ് ആ മെഷീൻ. ഈ മെഷീൻ എന്തോ പേര് പറയുന്നത്?
പുല്ല് കട്ടിങ് ചോപ്പർ മെഷീൻ എന്നാ പറയുന്നത്. ചോപ്പർ മെഷീനിൽ. ഓക്കെ, ഇത് എത്ര പഴക്കമുള്ള? ഇതിപ്പം 12 വർഷം പഴക്കമുണ്ട്. 12 വർഷം പഴക്കമുണ്ടല്ലേ? ഇതിപ്പോൾ കിട്ടാറുണ്ടോ ഈ മെഷീൻ? ഇവിടെ ഇപ്പോൾ ഭയങ്കര പാടല്ലേ? ഓക്കെ ഓക്കെ. ഇതിന്റെ തന്നെ വേറെ പുതിയ ടൈപ്പ് വല്ല മെഷീൻ? ടൈപ്പ് കറങ്ങുന്നുണ്ട്, പക്ഷെ അത് ഇത്ര മാത്രം സൗകര്യമുള്ളതൊന്നുമില്ല. പോർട്ടബിൾ. ഓക്കെ ഓക്കെ. ഇതിലേക്കൂടെ പുല്ല് ഇങ്ങനെ വിട്ടു? ഇതിലേക്കൂടെ പുല്ല് ഓൺ ചെയ്യണോ? ഒന്ന് ജസ്റ്റ് ഒന്ന്. ഓക്കെ ഓക്കെ. അതിനകത്ത് കൂടെ പുല്ല് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വെച്ച് കട്ടായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വീഴും അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് വേസ്റ്റ് വരാതെ, ഏതൊരു സാധനം ഉണ്ടെങ്കിലും വേസ്റ്റ് വരാതെ. ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ആളുകളെ സെയിൽ ചെയ്യാറില്ലേ? സെയിൽ ചെയ്യാറുണ്ട്, ചേട്ടൻ വാങ്ങാറുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? സെയിൽ ഞാൻ സെയിൽ ചെയ്യുന്ന കുട്ടികളായിട്ട് കൊടുക്കും. പിന്നെ ഗർഭിണിയായ 2-3 മാസം വരെ ഗർഭിണിയായ ആടുകളെയും ഞാൻ കൊടുക്കാറുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം കുഞ്ഞുങ്ങളാകുമ്പോൾ പൈസ കുറഞ്ഞെങ്കിലും ഗർഭിണിയായ ആടാ 3 മാസം ആകുമ്പോഴത്തേക്ക് അത് അതിൻ്റെ രീതിയിൽ പോകും. ഓക്കെ ഓക്കെ. രണ്ടാമത്തെ പ്രസവത്തിലുള്ള ഒരു പ്രസവം കഴിഞ്ഞുള്ള ആടുകളെ ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ. അത് വാങ്ങിക്കുന്ന കുറെ കൂടെ നല്ലതായിരിക്കും അവർക്ക്. എവിടുന്നായാലും ഓക്കെ. അപ്പോൾ റിസ്ക് ഒന്നും വേണ്ട. ഫസ്റ്റ് പ്രസവമൊന്നുമില്ല, സെക്കൻഡ് പ്രസവമില്ല. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് തന്നെ സ്മൂത്തായിട്ട് പോയിക്കോളും. അടുത്തൊക്കെ പുതിയ തുടങ്ങുന്നവർക്ക് അത് തന്നെ ഏറ്റവും നല്ലത്. രണ്ടാമത് പ്രസവത്തിലുള്ളവരെ വാങ്ങിക്കുന്നത് നല്ലത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ ചേട്ടാ, അപ്പോൾ ഇത്ര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താങ്ക് യു സോ മച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ആടിനെ വാങ്ങാനോ അതോ അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പം ചേട്ടനെ വിളിക്കും. അപ്പോൾ ഏത് സമയത്ത് വിളിക്കാം. ഇവിടൊക്കെ ആണെങ്കിൽ തന്നെ ഞാൻ തിരിച്ചപ്ലൈയിൽ വിളിച്ചോളും. സംശയങ്ങൾ ആടിനെ വാങ്ങിച്ചില്ലെങ്കിലും സംശയങ്ങൾ എന്തുണ്ടെങ്കിലും ഞാൻ ചോദിച്ചാൽ പറഞ്ഞോളൂ. എനിക്ക് അറിയാവുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് അറിയാവുന്നത് എന്താണെങ്കിലും പറഞ്ഞു കൊടുക്കും. ഓക്കെ ഓക്കെ. ഞാൻ പറഞ്ഞു കൊടുക്കാം. പക്ഷേ വിളിച്ച് എടുത്തില്ലെന്ന് പരാതി വേണ്ട, ഞാൻ തിരിച്ച് വിളിച്ചോളും. ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മൾ സന്തോഷേട്ടൻ്റെ ഫാമിലി വിശേഷങ്ങളാണ്. നമുക്ക് സന്തോഷേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ആടിനെ വാങ്ങേണ്ടവരോ അല്ലെങ്കിൽ വിൽക്കാൻ താല്പര്യമുള്ളവരോ നല്ല ബ്രീഡൊക്കെയാണോ ചേട്ടൻ എടുക്കുമല്ലേ? ഓക്കെ, അതുപോലെ എടുക്കുമല്ലേ? ഓക്കെ. അപ്പം അതിനെക്കുറിച്ച് ഇൻട്രസ്റ്റ് ഉള്ളവർ ചേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ സംശയങ്ങളൊക്കെ ഉള്ളവർ ചേട്ടനെ വിളിക്കാം. ഏത് സമയത്തും ചേട്ടൻ ഫോൺ എടുക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ഗുഡ് ബൈ. ചേട്ടാ ഒരു ബൈ പറഞ്ഞേക്കും.